അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 9-ാമത്തെ അധ്യായം 46-ാമത്തെ ശ്ലോകം മുതൽ 57-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ആഹൂതൗ ച മയാ കാമം ദ്വന്ദ്വയുദ്ധായ മാനദേ കൃതം യുദ്ധം മഹാഘോരം മയാ താഭ്യാം മഹാർണവേ. മരണം വരദാനം തേ തതോ ജ്ഞാതം മഹാദ്ഭുതം. ജ്ഞാത്വാഹം ശരണം പ്രാപ്തസ്ത്വാമദ്യ ശരണപ്രദാം. സാഹായ്യം കുരു മേ മാതാ ഖിന്നോഹം യുദ്ധകർമ്മണ. ദൃപ്തൗ തൗ വരദാനേന തവ ദേവാർത്തിനാശനേ. ഹന്തും മാമുദ്യതൗ പാപൗ കിം കരോമി ക്വയാമി ച ഇത്യുക്ത്വാ സാ തദാ ദേവി സ്മിതപൂർവമുവാചഃ. പ്രണമന്തം ജഗന്നാഥം വാസുദേവം സനാതനം. ദേവദേവ ഹരേ വിഷ്ണോ കുരു യുദ്ധം പുനഃസ്വയം. വഞ്ചയിത്വാ ത്വിമൗ ശൂരൗ ഹന്തവ്യൗ ച വിമോഹിതൗ. മോഹയിഷ്യാമ്യഹം നൂനം ദാനവൗ വക്രയാദൃശ. ജഹി നാരായണാശു ത്വം മമ മായാവിമോഹിതൗ. തച്ഛ്രുത്വാ വചനം വിഷ്ണുസ്തസ്യാ പ്രീതിരസാന്വിതം. സംഗ്രമസ്ഥലമാസാദ്യ തസ്ഥൗ തത്ര മഹാർണവേ. തദാ യാതൗ ച തൗ വീരൗ
യുദ്ധകാമൗ മഹാബലൗ വീക്ഷ്യ വിഷ്ണും സ്ഥിതം തത്ര ഹർഷയുക്തൗ ബഭൂവതു. തിഷ്ഠ തിഷ്ഠ മഹാകായ കുരു യുദ്ധം ചതുർഭുജ. ദൈവാധീനൗ വിദിത്വാദ്യ നൂനം ജയപരാജയൗ സബലോ ജയമാപ്നോതി ദൈവാജ്ജയതി ദുർബല. സർവഥൈവ ന കർത്തവ്യൗ ഹർഷശോകൗ മഹാത്മനാ പുരാ വൈ ബഹവോ ദൈത്യാ ജിതാ ദാനവവൈരിണ. അധുനാ ചാനയോ സാർത്ഥം യുധ്യമാന പരാജിത. ഹരേ ഇത്യുക്ത്വാ ത്വൗ മഹാബാഹു യുദ്ധായ സമുപസ്ഥിതൗ. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം 9-ാമത്തെ അധ്യായത്തിൽ 46 മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നാം പാരായണം ചെയ്തത്. ഇപ്പത വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിൽ നതോന്നതാവൃത്തത്തിൽ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭാഷാഗാനമായി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മാനതേ ഞാനാകട്ടെ അവരെ പോരിനു വിളിച്ചു, മഹാസമുദ്രത്തിൽ വച്ചു യുദ്ധവും ചെയ്തു. ഇച്ഛാമരണമെന്നുള്ള വരം നേടിയിരുവരും, ഈശ്വരീ നിൻ കാരുണ്യത്താൽ ഞാനുമറിഞ്ഞു. ശരണപ്രദയായുള്ള അവിടുത്തെ ഞാനുമിപ്പോൾ ശരണം പ്രാപിച്ചിടുന്നു. അമ്മേ ശരണം. യുദ്ധത്താലെ ദുഃഖിതനാം എന്നെ ദേവി സഹായിക്കൂ. തവ വരം നേടി ദൈത്യ ഗർവിഷ്ഠരായി. ഇരുവരും എന്നെ കൊല്ലാൻ തുടങ്ങുന്നു, എന്തു ചെയ്യും? ഇതു കേട്ടു പുഞ്ചിരിച്ചു ദേവി പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പ്രണമിച്ചു നിൽക്കുന്നതാം ജഗന്നാഥൻ സനാതനൻ, പ്രണവസ്വരൂപനോകും ഹരിയോടോതി. അവിടുന്നു മടിക്കേണ്ട ദേവദേവ ഹരേ വിഷ്ണു, അസുരരുമായി ഭവാൻ യുദ്ധം ചെയ്താലും. ശൂരന്മാരും ഗർവിഷ്ഠരും
ആയിട്ടുള്ള അസുരരെ വഞ്ചനയാൽ മോഹിപ്പിച്ചാൽ മൃത്യു നിശ്ചയം. എന്റെ കടക്കണ്ണിൻ മൂന കൊണ്ടു ഞാനും മോഹിപ്പിക്കാം, രണ്ടുപേരും അതിൽ വീഴും സംശയം വേണ്ട. എന്റെ മായ കൊണ്ടു മോഹിതരായിടും ദൈത്യന്മാരെ ഏകനായി അങ്ങയ്ക്കു വേഗത്തിൽ വധിക്കാം. മഹാവിഷ്ണു മഹാസമുദ്രത്തിലായി നിന്ന നേരം മഹാദുഷ്ടന്മാരാമവർ യുദ്ധത്തിനെത്തി. വിഷ്ണുവിനെ കണ്ടവരോ മോദത്തോടെ ചൊല്ലിയേവം, തടിമാടാ നാലു കയ്യ യുദ്ധം ചെയ്യടാ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജയവും തോൽവിയുമെല്ലാം ദൈവാധീനം അറിയുക. ബലമുള്ളോ ജയിച്ചിടും അതുപോലവേ, ബലമില്ലാത്തവനാണു എങ്കിലും ചിലപ്പോൾ ജയം നേടിടുമതിനു ഹേതു ദൈവാധീനം താ. യുദ്ധത്തിങ്കൽ ജയിക്കുമ്പോൾ സന്തോഷവും വേണ്ട, പിന്നെ യുദ്ധത്തിങ്കൽ തോറ്റിടുമ്പോൾ ദുഃഖവും വേണ്ട. യുദ്ധത്തിങ്കൽ ദാനവാരെ നീ എത്രയോ തവണകൾ യുദ്ധദാഹികള ദൈത്യന്മാരെ വധിച്ചു. ഈ സമയം യുദ്ധത്തിങ്കൽ ഞങ്ങളോടു എതിരിട്ടു, നീയും തോറ്റു അതിലെന്ത് വിഷമം വേണ്ട. എന്നിങ്ങനെ പറഞ്ഞവർ പരാക്രമികളാമവർ യുദ്ധം ചെയ്യാനൊരുങ്ങിട്ടു അടുത്തു വന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിൽ പാരായണവും ഭാഷാഗാനം പാടലും കഴിഞ്ഞ് നമ്മളിതാ പ്രഭാഷണത്തിലേക്ക് എത്തിയേക്കുകയാണ്. പ്രഥമസ്കന്ധത്തിൽ 9-ാമത്തെ അധ്യായത്തിൽ 46-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. 46 മുതൽ
57 കൂടിയുള്ള ശ്ലോകങ്ങൾ. അവിടെ മധുകൈടഭന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ തളർന്ന മഹാവിഷ്ണു മഹാമായയായ ആ യോഗനിദ്രാദേവിയായി തൻ്റെ മുമ്പിൽ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന ഭഗവതിയെ സ്തുതിക്കുന്നതായിട്ടുള്ള രംഗങ്ങളാണ് നമ്മൾ അനുസ്മരിച്ചത് ഇന്നലെ. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ ഒന്ന് കടന്നു പോകുന്നത്. ഇവിടെ പറയുകയാണ്, ആഹുതൗച്ച മയാകാമം ദ്വന്ദ്വയുദ്ധായ മാനദേ കൃതം യുദ്ധം മഹാഘോരം മയാ താഭ്യാം മഹാർണവേ. ഹേ മാനദേ, ഞാൻ അവരെ പോരിന് വിളിച്ച് മഹാസമുദ്രത്തിൽ വെച്ച് രണ്ടുപേരുമായി ദ്വന്ദ്വയുദ്ധായ അതിഗംഭീരമായ ദ്വന്ദ്വയുദ്ധം ചെയ്തു. അവരെ ഇല്ലാതെയാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ മരണം വരദാനം തേ തതോജ്ഞാതം മഹാത്ഭുതം. പക്ഷേ ഇച്ഛിക്കുമ്പോഴേ അവർക്ക് മരണമുണ്ടാവുള്ളൂ. സ്വച്ഛന്ത മൃത്യു എന്ന അത്ഭുതകരമായ വരം അവിടുന്ന് നൽകിയിരിക്കുന്നത് എന്ന് ഞാൻ ഇപ്പോഴാണ് അത് മനസ്സിലാക്കിയത്. അതറിഞ്ഞപ്പോൾ ജ്ഞാത്വാഹം, അതറിഞ്ഞ ഞാൻ ശരണം പ്രാപ്തസ്ത്വാമദ്യ ശരണപ്രദാം. അപ്പൊ ശരണപ്രദയായിരിക്കുന്ന അവിടുത്തെ ഞാൻ അതുകൊണ്ട് ഇപ്പതാ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. അവിടുത്തേക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. സാഹായ്യം കുരു മേ മാതാ ഖിന്നോഹം യുദ്ധകർമ്മണ ദൃപ്തൗ തൗ വരദാനേന തവ ദേവാർത്തിനാശനേ. നമ്മോട് പറയാണ്, അമ്മേ, യുദ്ധം ചെയ്ത് ദുഃഖിതരായി തീർന്ന ദേവന്മാരെ അല്ലെങ്കിൽ ദുഃഖിതനായ ഞാൻ, എനിക്ക് സാഹായ്യം കുരു, എനിക്ക് സഹായം ചെയ്യണേ. ദേവാർത്തിനാശനെ, ദേവന്മാരുടെ ആർത്തികളെ, ദേവന്മാരുടെ ദുഃഖങ്ങളെ, സങ്കടങ്ങളെ ഇല്ലാതെയാക്കുന്നവളെ, അവിടുത്തെ വരം കൊണ്ട് ദൃപ്തൗ വരദാനേന തവ വരദാനേന, അവിടുത്തെ വരദാനം കൊണ്ട് തൃപ്തരായ ആ രണ്ട് അസുരന്മാരെ, അവരത്യധികം അഹങ്കാരികളായിരിക്കണു ഭഗവതി അമ്മേ. ഹന്തും മാമുദ്യതോ പാപോ കിം കരോമി ക്വയാമി ച ഇത്യുക്ത സാ തദാ ദേവി സ്മിതപൂർവം ഉവാച. ഈ രണ്ട് പാപികളും ഹന്തും മാമുദ്യത പാപൗ കിം കരോമി, ഞാൻ എന്താണ് ചെയ്യുക, ഇവരെന്നെ കൊല്ലാൻ വന്നിരിക്കണു. ക്വയാമി, ഞാൻ എങ്ങോട്ട് പോവും? വിഷ്ണുവിൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ സാ ദേവി, ആ ദേവി തഥാ, അപ്പോ ചിരിച്ചും കൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നു. സ്മിതപൂർവം ഉവാച, ഒന്ന് ചിരിച്ചു ദേവി ഭഗവാനെ നോക്കിക്കൊണ്ട്. എന്നിട്ട് ദേവി പറയാനായിട്ട് തുടങ്ങി. പ്രണമന്തം ജഗന്നാഥം വാസുദേവം സനാതനം ദേവദേവ ഹരേ വിഷ്ണു കുരു യുദ്ധം പുനഃസ്വയം. ദേവി വിഷ്ണുവിനോട് പറയാണ്, വിഷ്ണു ഭഗവതിയെ പ്രണമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ജഗന്നാഥനും വാസുദേവനും സനാതനമൂർത്തിയുമായിരിക്കുന്ന വിഷ്ണുവിനോട് പറയുകയാണ്, ഹേ ദേവദേവ ഹരേ, ദേവദേവനായിരിക്കുന്ന ഹരിയായിരിക്കുന്ന വിഷ്ണു, കുരു യുദ്ധം പുനഃസ്വയം, വീണ്ടും അവരോട് യുദ്ധം ചെയ്താലും. വഞ്ചയിത്വാത് വിമോശൂരൗ ഹന്തവ്യൗ ച വിമോഹിതൗ മോഹയിഷ്യാമ്യഹം നൂനം ദാനവൗ വക്രയാദൃശ. ശൂരന്മാരായ ഈ രണ്ടു പേരെയും ഞാൻ എന്തു ചെയ്യും? വഞ്ചനയിലൂടെ മോഹിപ്പിക്കാം. എൻ്റെ കടക്കണ്ണിൻ്റെ ഒരു നോട്ടം കൊണ്ട് ഞാൻ അവരെ മോഹിപ്പിക്കും. ആ മോഹയിഷ്യാമ്യഹം നൂനം ദാനവവും വക്രയാദൃശ, കടക്കണ്ണുകൊണ്ട് അവരെ നോക്കും. തീർച്ചയായും അവർ എൻ്റെ സൗന്ദര്യത്തിൽ മോഹിതരാവുകയും ചെയ്യും. ജഹി നാരായണാശുത്വം മമ മായാവിമോഹിതൗ തച്ഛുത്വാ വചനം വിഷ്ണുസ്തസ്യ പ്രീതിരസാന്വിതം. എൻ്റെ മായ കൊണ്ട് മോഹിതരായ അവരെ ഹേ നാരായണ ആശു ജഹി, അങ്ങയ്ക്ക് വേഗം കൊല്ലാനായിട്ട് സാധിക്കും. തച്ഛുത്വാ വചനം, ആ വാക്കുകൾ കേട്ടിട്ട് വിഷ്ണു ആ അനന്തകരമായിരിക്കുന്ന പ്രീതിരസാന്വിതം വചനം ശ്രുത്വ, ആ വാക്ക് കേട്ടിട്ട് സംഗ്രാമ സ്ഥലമാസാദ്യ, സംഗ്രാമത്തിൻ്റെ
സ്ഥലം, ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. തസ്ഥൗ തത്ര മഹാർണവേ, എവിടെയാ? മഹാർണവത്തിലാണ്. വലിയ ജലത്തിൽ, ജലോപരിതലത്തിൽ നിന്നാണ്, നീരിനെ ആധാരമാക്കിയാണ് അവർ യുദ്ധം ചെയ്യണത്. അങ്ങനെ ചെന്നു നിന്നു. അപ്പോഴാണ് മഹാശക്തന്മാരായ തദായാതൗ ചതൗ വീരോ യുദ്ധകാമോ മഹാബലോ, യുദ്ധമാഗ്രഹിച്ചും കൊണ്ട്, യുദ്ധത്തിൽ കൊതിയുള്ളവരായിക്കൊണ്ട് അവര് മധുവും കൈഡഭനും അങ്ങട് കടന്നു വന്നു എന്ന് പറയുന്നു. വീക്ഷ്യ വിഷ്ണും സ്ഥിതം തത്ര ഹർഷയുക്തോ ബഭൂവതു തിഷ്ഠ തിഷ്ഠ മഹാകായ കുരുയുദ്ധം ചതുർഭുജ. വിഷ്ണുവിനെ അവിടെ കണ്ടപ്പോൾ വീക്ഷ്യ വിഷ്ണും സ്ഥിതം തത്ര ഹർഷയുക്തോ ബഭൂവതു, അവർക്ക് വലിയ സന്തോഷമായി. തിഷ്ഠ തിഷ്ഠ, നിക്ക് നിക്ക്, മഹാകായ, വലിയ ശരീരമുള്ളവനെ, തടിമാട, ചതുർഭുജ, അതേപോലെ 4 കൈയുള്ളവനെ, കുരുയുദ്ധം, ഞങ്ങളുമായി യുദ്ധം ചെയ്യുക. ദൈവാധീനോ വിദിത്വാദ്യാനൂനം ജയപരാജയവും സബലോ ജയമാപ്നോതി ദൈവാജയതി ദുർബല. ജയവും തോൽവിയും എന്നുള്ളത് നമ്മുടെ കഴിവല്ല, ദൈവാധീനമാണ്. എന്നിട്ട് വേണം യുദ്ധം ചെയ്യാൻ. അപ്പോൾ ബലമുള്ളവർ ജയിക്കും, ദുർബലൻ ദൈവാധീനം കൊണ്ട് ചിലപ്പോൾ ജയിക്കും എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് യുദ്ധം ചെയ്യുക. സർവധൈവന കർത്തവ്യോ ഹർഷശോകവും മഹാത്മന പുരാവൈ ബഹവോ ദൈത്യ ജിത ദാനവ വൈരിണ. യുദ്ധത്തിൽ ജയിച്ചാൽ സന്തോഷം, പരാജയപ്പെട്ട ദുഃഖം. അത് ഒരു മഹാത്മാവിന് ഉണ്ടാവാൻ പാടില്ല. ഹർഷശോകവും മഹാത്മന അവർക്ക് ഉണ്ടാവാൻ പാടില്ല. ദാനവവൈരിയായ നീയ് പണ്ട് എത്രയോ അസുരന്മാരെ കീഴടക്കിയിരിക്കണു, അതും ഞങ്ങൾക്കറിയാം. അധുന, ഇപ്പോഴോ? അധുനാ ചാനയോ യുത്സാർത്ഥം യുദ്ധ്യമാന പരാജിത ഇത്യുക്ത്വാ തൗ മഹാബാഹു യുദ്ധായ സമുപസ്ഥിതൗ. ഇപ്പൊ യുദ്ധത്തിൽ നീ ഞങ്ങളോട് തോറ്റേക്കാണ്. അതുകൊണ്ട് എന്താ ഇങ്ങനെ പറഞ്ഞ് പരാക്രമികളായിരിക്കുന്ന മഹാശക്തിമാന്മാരായിരിക്കുന്ന മഹാബാഹുക്കളായിരിക്കുന്ന അവർ രണ്ടുപേരും യുദ്ധായ സമുപസ്ഥിതോ, യുദ്ധം ചെയ്യാനായിട്ട് അവിടേക്ക് ഒരുങ്ങി വന്നു എന്ന് പറയുന്ന 57-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് ഭഗവത് പാദങ്ങളിൽ, അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം.
സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം
ശ്രീ മഹാദേവ്യേ നമഃ.